എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ക്യാമ്പിങ്ങിൻ്റെ ലാസ്റ്റ് ദിവസമാണ്. പോകുന്നതിന് മുമ്പായിട്ട് ഗോ കാർട്ടിങ്ങോടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം രാവിലെ നമ്മൾ ബുക്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ രാവിലെ കുഞ്ഞുങ്ങളെല്ലാം ഇറങ്ങിയേക്കാണ്. അപ്പം നമുക്ക് ഗോ കാർട്ട് ചെയ്താലോ? എന്നാൽ പോവാം. അങ്ങനെ ഗോ കാർട്ടിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് എളുപ്പമുള്ള പണിയൊന്നും അല്ല കേട്ടോ, നല്ല പാടാണ്. നിരപ്പുള്ള ഇടത്തൂടെ പോകാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞങ്ങളിപ്പോൾ ഇച്ചിരി താഴ്ച ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് കയറി വരുന്നത് എല്ലാവരും ആഞ്ഞ് ചവിട്ടുകയാണ്. എന്നിട്ട് എല്ലാവരും നന്നായിട്ട് ടയേർഡായിട്ടുണ്ട്. അതാണ് പിള്ളേരൊന്നും ചവിട്ടിയിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല. പക്ഷേ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ പിള്ളേരെല്ലാം അവിടെ പിന്നെയും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഈ കാരവൻ പാർക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു പാർക്ക് പോലൊരു സൈഡാണ്. നമുക്ക് കളിക്കാനും അവിടെ സാൻഡ് പിറ്റൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഇരിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഈ ആരോയ്ക്ക് നേരെ കാണുന്നതാണ് നമ്മുടെ കാരവൻ പാർക്ക്. അപ്പോൾ നേരെ നമ്മൾ കയറി ചെന്ന് ആദ്യം കാണുന്ന ബിൽഡിംഗ് എന്ന് പറയുന്നത് അത് അഡ്മിൻ ഓഫീസാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിവിടെ വരികയാണെങ്കിൽ ആദ്യം അവിടെ പോയി നമ്മൾ വന്നെന്നുള്ള കാര്യങ്ങൾ അവരോട് പറയണം. അപ്പോൾ അവർ ജസ്റ്റ് ഒരു മാപ്പും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരും. പിന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഒരു ചെറിയൊരു പാർക്കാണ്. അപ്പോൾ അവിടെ പിള്ളേർക്ക് കളിക്കാനും ഒക്കെ ഒരു നല്ല സ്ഥലമാണ് അവിടെ. അപ്പോൾ നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം കാണുന്നത് ക്യാബിൻസാണ്. ഇപ്പോൾ ഈ റൈറ്റിൽ കാണുന്ന ഒരു ഇൻഡോർ പ്ലേ ഏരിയയാണ്. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഉള്ളവർക്ക് വലിയ വെതറിൻ്റെ ഒന്നും കുഴപ്പമില്ലാതെ അതിൻ്റെ അകത്ത് പോയി കളിക്കാവുന്നതാണ്. പിന്നെ നേരെ കാണുന്നതാണ് നമ്മൾ ഓൾറെഡി പൂൾ കണ്ടാണ്, അതാണ് നമ്മുടെ പൂള്. അതിൻ്റെ പുറകിലായിട്ട് കാണുന്നതൊക്കെ കുറേ കാരവാൻ സൈറ്റുകളാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു വലിയൊരു കാരവാൻ പാർക്കാണിത്. പക്ഷേ നല്ല ക്ലീനും സർവീസൊക്കെ നല്ലതാണ്. ഇപ്പോൾ ആരെങ്കിലും പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകണം. ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് കാരവാനിലെല്ലാം ചെയ്തു വെച്ചു. ഇനിയിപ്പം നമ്മുടെ വണ്ടിയുമായിട്ട് അത് കണക്ട് ചെയ്യണം. അതിനി സ്റ്റീഫൻ ആണെങ്കിൽ അത് കണക്ട് ചെയ്യാൻ പോവാണ്. അതോടെ നമുക്ക് കാണാം.
അപ്പോൾ ഞാൻ പെട്ടെന്ന് സുക്കിയുടെ കാരാവാനും കൂടെ കാണിച്ചു തരാം. ഇതൊരു ഇച്ചിരി പഴയ കാരാവാനാണ്. ഇത് 2 ബങ്കാണ് ഇതിനുള്ളത്. അവർക്ക് 2 കുഞ്ഞുങ്ങളെ ഉള്ളൂ. പിന്നെ ഒരു ഡബിൾ ബെഡുണ്ട്, പിന്നെ കിച്ചൺ ഏരിയയും ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്, പിന്നെ കബോർഡ്സ് എല്ലാം തന്നെ നമ്മുടെ കൂട്ട് തന്നെയൊക്കെ ഉണ്ട്. പക്ഷേ ഇതിന് ടോയ്ലറ്റ് ഇല്ല, ഷവർ റൂമും ഇല്ല. അതാണ് ഇതിൻ്റെ നമ്മളുമായിട്ടുള്ള വ്യത്യാസം. പിന്നെ ഇച്ചിരൂടെ ചെറുതാണ്. അങ്ങനെ ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ ക്യാമ്പിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കണേ കൂടെ ഒന്ന് ഞെക്കിയേക്കണേ. അങ്ങനെയാണ് ഞങ്ങളുടെ പുതിയ അപ്ഡേറ്റ്സൊക്കെ എത്രയും വേഗം നിങ്ങൾക്ക് വരുന്നതായിരിക്കും. പിന്നെ അടുത്ത വീഡിയോയുമായിട്ട് നമ്മൾ കാണുന്നതോടും വരെ എല്ലാവർക്കും ബൈ.